ശ്രീ പ്രമോദ് നാരായണൻ 3 മിനിറ്റ്. സർ, ബഹുമാനായ ധനകാര്യമന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ അവതരിപ്പിച്ച ഈ ബജറ്റിനെ ഞാൻ പൂർണ്ണമായി പിന്തുണയ്ക്കുകയാണ്. കേന്ദ്രഭരണത്തിൻ്റെ കുടിലതകളുടെ കാലത്തും പുതിയൊരു കേരളത്തിനായുള്ള ആഗ്രഹങ്ങളും അഭിനിവേശങ്ങളും ഉള്ളിൽ സൂക്ഷിക്കുന്ന മുഴുവൻ മലയാളി സമൂഹത്തിനുമുള്ള സഞ്ചാരപാത തുറന്നിടുന്നതാണ് ഈ ബജറ്റ് എന്ന് ആമുഖമായി പറയട്ടെ. ഈ ബജറ്റിനെ നാം വിലയിരുത്തേണ്ടത് ഇന്ത്യയുടെ ഇന്നത്തെ സാഹചര്യത്തിലാണ്. ജനാധിപത്യത്തിൻ്റെയും ഫെഡറലിസത്തിൻ്റെയും അവശേഷിക്കുന്ന പാദമുദ്രകളെപ്പോലും മായ്ച്ചു കളയുന്ന ക്രോണിക് ക്യാപിറ്റലിസവും കോർപ്പറേറ്റ് അജണ്ടയും സംസ്ഥാനങ്ങളുടെ പരമാധികാരത്തെയും സാമ്പത്തിക സ്വാതന്ത്ര്യങ്ങളെയുമെല്ലാം ധ്വംസിക്കുന്ന ഒരു കാലത്താണ് നാം ജീവിക്കുന്നത്. ഇവിടെ ബഹുമാനായ ധനകാര്യമന്ത്രി പറഞ്ഞു, ഫെഡറലിസത്തിൻ്റെ ആധാര പ്രേരണ ഫിസ്കൽ ഫെഡറലിസമാണ് എന്ന്. സംസ്ഥാനങ്ങൾക്കുള്ള കേന്ദ്രവിഹിതം വെട്ടിക്കുറച്ചും വായ്പാ പരിധി ക്രമീകരിച്ചും ജി എസ് ടിയിൽ നിന്നുള്ള നഷ്ടപരിഹാരം അവസാനിപ്പിച്ചും റവന്യൂ കമ്മി ഗ്രാൻഡ് പൂർണ്ണമായി ഇല്ലാതാക്കിയും കിഫ്ബി പോലെയുള്ള ബജറ്റിന് പുറത്തേക്ക് സാമ്പത്തികം സമാഹരിക്കാനുള്ള സ്വാതന്ത്ര്യങ്ങൾ മുഴുവൻ തല്ലിക്കെടുത്തിയും നമ്മുടെ സംസ്ഥാനങ്ങളെ മുഴുവൻ ഫിനാൻസ് ക്യാപ്റ്റീവ്സായി സാമ്പത്തിക ബന്ദികളായി കേന്ദ്രം മാറ്റുമ്പോൾ ഇപ്പോൾ ഇന്ത്യയിൽ നടക്കുന്നത് ഫിസ്കൽ ഫെഡറലിസ്റ്റ് അട്ടിമറിക്കലല്ല, ഫിസ്കൽ ഫാസിസമാണ് എന്ന് ഒരുമിച്ച് ആവുന്നത്ര ശബ്ദത്തിൽ പറയാൻ കഴിയണം എന്ന് ചൂണ്ടിക്കാണിക്കാൻ കൂടി ഞാൻ ആഗ്രഹിക്കുകയാണ്. സർ, അധിക സമാഹരണത്തിന് വിഭവ സമാഹരണത്തിനുള്ള നികുതി നിർദ്ദേശങ്ങളെ വിമർശിക്കുകയുണ്ടായി. എന്നാൽ നികുതി എന്തിനു വേണ്ടിയിട്ടാണ് സമാഹരിക്കുന്നത്? ഈ സർക്കാർ എവിടെയാണത് നിക്ഷേപിക്കുന്നത്? ആർക്കു വേണ്ടിയിട്ടാണ് ചെലവഴിക്കുന്നത്? ഒരു ഉദാഹരണം മാത്രം ചൂണ്ടിക്കാട്ടാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇത് ഇന്ത്യയിൽ ലോകത്തിലെ സമ്പദ് വ്യവസ്ഥകളിലും ജി ഡി പിയുടെ വർധനവിനെയാണ് എപ്പോഴും നാം വലിയ അവകാശവാദങ്ങളായി ലോകത്തിലെ സമ്പദ് വ്യവസ്ഥകളും ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥകളുടെയും അവകാശവാദങ്ങൾ ജി ഡി പി വർധനവ് ചൂണ്ടിക്കാട്ടി ഒഴുകി പരക്കുകയാണ്. എന്നാൽ ഇത്തരം വർധനവെല്ലാം വരുമ്പോഴും നാം കാണേണ്ടത് ജോബ്ലെസ് ഗ്രോത്ത് ആണ്. കോർപ്പറേറ്റുകളുടെ കൊഴുത്ത പണത്തിൽ നിന്നും ചിതറിത്തെറിക്കുന്ന ട്രിക്കിൾ ഡൗൺ ഔദാര്യങ്ങൾ മാത്രം മതി ഇന്ത്യയിലെ അസംഘടിത തൊഴിൽ മേഖലയ്ക്കെന്ന് പറയുന്ന കേന്ദ്ര ഭരണത്തിൻ്റെ കാലത്ത് ഇന്ത്യയുടെ തൊഴിൽ നഷ്ടം വർദ്ധിക്കുന്നു എന്നതും നാം തിരിച്ചറിയണം. അവിടെയാണ് ഈ കേരളത്തിലെ ഗവൺമെൻറ്. സർ, ചെറിയ പ്രസംഗമാണ്, സന്തുഷ്ട പ്രസംഗമാക്കാൻ അങ്ങ് അനുവദിക്കണം. അപ്പോൾ ഇവിടെയാണ് കേരളത്തിലെ ഗവൺമെൻറ് തൊഴിലിൻ്റെ കാര്യത്തിൽ, നിക്ഷേപത്തിൻ്റെ കാര്യത്തിൽ, ആഭ്യന്തര ഉൽപ്പാദനത്തിൻ്റെ കാര്യത്തിൽ മേക്ക് ഇൻ കേരള എന്ന പദ്ധതിക്കായി 100 കോടി രൂപ മാറ്റിവെച്ചു എന്നത് കേരളത്തിലെ യുവാക്കൾക്ക് പ്രതീക്ഷ നൽകുന്നതാണ്. നാം അതിനെ കാണാതെ പോകരുത് എന്നുകൂടി ചൂണ്ടിക്കാട്ടുകയാണ്. സർ, എത്രയോ കാലമായി നമ്മുടെ പ്രവാസികൾ അവരുടെ വിമാനയാത്രയ്ക്കുള്ള അധികം അവരെ കൊള്ളയടിക്കുന്ന യാത്രക്കൂലിയെക്കുറിച്ച് പറഞ്ഞു. സർ, ഇതിനകത്ത് കോർപ്പസ് ഉണ്ടായി 15 കോടി രൂപ നമുക്ക് പ്രവാസികൾക്കായി നൽകാൻ ഈ സർക്കാർ തയ്യാറായി. സർ, 3 നിർദ്ദേശങ്ങൾ കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ് സമയം. അതിലേറ്റവും പ്രധാനമായുള്ളത് നമ്മുടെ റബ്ബറിൻ്റെ കാര്യത്തിൽ 600 കോടി രൂപയാക്കി വർദ്ധിപ്പിക്കാൻ അങ്ങ് തയ്യാറായി. എന്നാൽ ഞങ്ങൾ ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു, റബ്ബറിൻ്റെ താങ്ങുവില സംഭരണ വില 170 രൂപയിൽ നിന്നും വർദ്ധിപ്പിച്ച് കർഷകരെ സഹായിക്കണം എന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കാനും ഈ അവസരം ഉപയോഗിക്കുകയാണ്. വൈജ്ഞാനിക സമൂഹമായ കേരളത്തെ മാറ്റാനുള്ള പ്രയത്നത്തിന് വേഗത നൽകുന്നതാണ് ഈ ബജറ്റ്. സഹകരണ മേഖലയുടെ സഹകരണത്തോടെ നമുക്ക് ലോകത്തുള്ള ആധുനിക വിജ്ഞാനം മുഴുവൻ ഇന്ത്യയിൽ നമ്മുടെ കേരളത്തിലേക്ക് കൊണ്ടുവരാൻ ബൃഹത്തായിട്ടുള്ള വലിയ തരത്തിലുള്ള നിക്ഷേപം ആവശ്യമാണ്, വലിയ കെട്ടിട സമുച്ചയങ്ങൾ. അതിനായി സഹകരണ മേഖല സഹകരണത്തോടെ അക്കാഡമിക് സിറ്റികൾ ആരംഭിക്കാൻ കഴിയുമോ എന്നത് പരിശോധിക്കണം എന്നൊരു നിർദ്ദേശം കൂടി എനിക്കുണ്ട്. ഒപ്പം കേരളം വൈജ്ഞാനിക സമൂഹമായി മാറുമ്പോൾ അംഗൻവാടികൾ മുതൽ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വരെയുള്ള സ്ഥാപനങ്ങളെ മികവിലേക്ക് നയിക്കുന്ന, തൊഴിൽ വൈദഗ്ധ്യം ഉണ്ടാക്കാൻ സഹായിക്കുന്ന, കേരളത്തിന് മാതൃകയാകുന്ന റാന്നി നോളജ് വില്ലേജ് എന്ന പദ്ധതിക്ക് സർക്കാർ നൽകുന്ന പിന്തുണയ്ക്ക് നന്ദി പറയുകയും അതിന് ഈ വൈജ്ഞാനിക സമൂഹത്തിനുള്ള പദ്ധതികൾ ഉൾപ്പെടുത്തി കൂടുതൽ സാമ്പത്തിക സഹായം നൽകണം എന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. സർ, ഒരു കാര്യം കൂടി ചൂണ്ടിക്കാട്ടട്ടെ. ഹിസ്റ്ററി എന്നാൽ ഒറ്റ കാര്യം, ഹിസ്റ്ററി എന്നാൽ ഹിസ്റ്റോറി അല്ല, അവൻ്റെ കഥയല്ല, അത് ഹർ സ്റ്റോറി കൂടിയാണ്. ചരിത്രം എന്നാൽ അവളുടേത് കൂടിയാണ് തെളിയിച്ച അഭിമാന പദ്ധതിയാണ് കുടുംബശ്രീ എന്ന് നമുക്കറിയാം. നമ്മുടെ കേരളം ലഹരിയുടെ ഉൾപ്പെടെ ലഹരിക്കെതിരായിട്ടുള്ള പ്രതിരോധത്തിന്റെ മാതൃകയിൽ ക്ലാസ് മുറികൾ മുതൽ കുടുംബശ്രീ വരെ കോർത്തിണക്കി ലിംഗസമത്വത്തിനായിട്ടുള്ള ഒരു വലിയ ക്യാമ്പയിൻ മാതൃക ഉയർത്തിക്കാട്ടാൻ കൂടി പ്രഖ്യാപനം ഉണ്ടാകണം എന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ബജറ്റ് ഒരു പൊരുതലാണ്, പ്രതിരോധമാണ് എന്നുകൂടി ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.